സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എരുമേലിയിലാണ് ഉള്ളത്. എരുമേലി നമ്മുടെ വർക്കുമായിട്ട് സംബന്ധിച്ച് വന്നതാണ്. അപ്പോൾ ഒരു വീട്ടിൽ നിൽക്കുന്ന കണ്ടാണ് കമണ്ടലു എന്ന് പറഞ്ഞ ഒരു വൃക്ഷമാണിത്. അതിൻ്റെ കായാണിത്. അതായത് കൂടുതലും ഇത് ഈ വനങ്ങളിലാണ് കാണപ്പെടുന്നത്. തന്നെയല്ല, ഇത് ഈ സന്യാസിമാരൊക്കെ ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്തതെന്നാണ് ഇപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സാധനം പഴം ഇതിനകത്ത് കഴിച്ചിട്ട് ഇതിനകത്തിരിക്കുന്ന പഴം കഴിക്കുക. പിന്നെ ഇതിൻ്റെ ഈ പുറം മോടിയുണ്ടല്ലോ, പുറം മോടി എടുത്ത് നമുക്ക് വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഉണങ്ങിയ സാധനമാണ്. ഉണങ്ങി കഴിയുമ്പോൾ ഈ സാധനം നമുക്ക് വല്ല ഹോളിട്ട് ഒരു പാത്രം പോലെ ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ തൈ എന്ന് പറയുന്നത് ഈ കമ്പ് കട്ട് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. കമ്പ് കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ അത് കിളിക്കുന്നതാണ് തൈ. അല്ലാണ്ട് ഇതിനകത്ത് ഈ കായൊന്നും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കിളിക്കത്തില്ല. ഇത് വനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. സംഭവം അടിപൊളിയാണ്. അവിടെ കാണാത്തവർക്ക് ഇതാണ്, എരുമേലി വന്നപ്പോൾ കണ്ടതാണ് ഇത് ഐറ്റം. ഓക്കെ, അറിയാത്തവരിലേക്ക് ഇതൊന്ന് എത്തിക്കാൻ ശ്രമിക്കുക. കമണ്ടലു. ഓക്കെ.